ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശിംശോനെക്കുറിച്ചുള്ള ഒരു പഠനമാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒടുവിലത്തെ ക്ലാസ്സിലേക്ക് നാം വന്നിരിക്കുകയാണ്. ശിംശോൻ്റെ ജനനവും ശിംശോൻ്റെ വിളിയും ശിംശോൻ്റെ വിവാഹവും ശിംശോൻ്റെ ആഗ്രഹവും, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നാം ശിംശോനോടുള്ള ബന്ധത്തിൽ ചിന്തിക്കുകയുണ്ടായി. ശിംശോനും ഫെലിസ്തരുമായിട്ടുള്ള സംഘട്ടനം, ദൈവം ശിംശോനെ ഉപയോഗിച്ചത് ഒക്കെ നാം ചിന്തിക്കുകയുണ്ടായി. 16:23-31 വാക്യങ്ങൾ വായിക്കുമ്പോൾ, ശിംശോൻ ശത്രു പാളയത്തിൽ ആയിരിക്കുന്നു, അകപ്പെട്ടിരിക്കുന്നു എന്ന് കാണുവാൻ സാധിക്കും. മിക്കവാറും തൻ്റെ സമയങ്ങളൊക്കെയും താൻ അവിടെയാണ് ചിലവഴിച്ചത്. എന്നാൽ ഇപ്പോൾ താൻ ബന്ധനസ്ഥനായി, കണ്ണുകുത്തി പൊട്ടിക്കപ്പെട്ടവനായി, വെളിച്ചം നഷ്ടപ്പെട്ടവനായി, സാക്ഷ്യം നഷ്ടപ്പെട്ടവനായി, തൻ്റെ ശക്തി നഷ്ടപ്പെട്ടവനായി, താൻ അന്യജാതികളുടെ നടുവിൽ വൈരിയുടെ കയ്യിൽ താനായിരിക്കുന്ന ആ സാഹചര്യത്തിൽ അവരെല്ലാവരും വലിയ ആനന്ദത്തിലായിരിക്കുകയാണ്. 25 നമ്മുടെ മുമ്പിൽ കളിപ്പാൻ ശിംശോനെ കൊണ്ടുവരുവിനെന്ന് പറഞ്ഞ് ശിംശോനെ കാരാഗ്രഹത്തിൽ നിന്ന് വരുത്തി. അവൻ അവരുടെ മുമ്പിൽ കളിച്ചു, തൂണുകളുടെ ഇടയിലായിരുന്നു അവനെ നിർത്തിയിരുന്നത്. ശിംശോൻ തന്നെ കൈക്ക് പിടിച്ച ബാല്യക്കാരനോട് ക്ഷേത്രം നിൽക്കുന്ന തൂണ് ചാരിയിരിക്കേണ്ടതിന് ഞാൻ അവയെ തപ്പി നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പുരുഷന്മാരും സ്ത്രീകളും നിറഞ്ഞ ഏതാണ്ട് 3000 പേരോളം അവിടെ അന്ന് കാണികളായി ഉണ്ടായിരുന്നു. ശിംശോൻ കളിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളായിരുന്നു അവരെല്ലാവരും. നോക്കുക, ഒരു ദൈവ പൈതലിൻ്റെ അധപതനം, മറ്റുള്ളവരുടെ മുമ്പിൽ കൂത്തുകാഴ്ചയായി താൻ തീർന്നിരിക്കുകയാണ്. എന്നാൽ അവിടെ താൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത് ശിംശോൻ്റെ മാറ്റം അല്ലെങ്കിൽ മാനസാന്തരം എന്നുള്ളതാണ്. ശിംശോൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റമുണ്ടായി. ശിംശോൻ അനുതപിച്ചു, ശിംശോൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവം അവന് ഒരു അവസരം കൂടെ കൊടുത്തു. 28 അപ്പോൾ ശിംശോൻ യഹോവയോട് പ്രാർത്ഥിച്ചു, കർത്താവായ യഹോവേ, എന്നെ ഓർക്കണമേ. ദൈവമേ, ഞാൻ എൻ്റെ രണ്ട് കണ്ണിനും വേണ്ടി ഫിലിസ്തീനോട് പ്രതികാരം ചെയ്യേണ്ടതിന് ഈ ഒരു പ്രാവശ്യം മാത്രം എനിക്ക് ശക്തി നൽകണമേ എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ശിംശോൻ്റെ മാനസാന്തരമാണ് ഇവിടെ കാണുന്നത്. തൻ്റെ തെറ്റുകളെ താൻ കണ്ട് ഉണർന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. താൻ ദൈവത്തോട് അനുതാപത്തോടുകൂടെ നിലവിളിച്ചപ്പോൾ ദൈവം വീണ്ടും ശിംശോന് ശക്തി നൽകുകയും ശിംശോൻ എന്താണ് ചെയ്തത് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നു. 29 ക്ഷേത്രം നിൽക്കുന്ന രണ്ട് നടുത്തൂണും, ഒന്ന് വലം കൈകൊണ്ടും മറ്റേ ദിടം കൈകൊണ്ടും ശിംശോൻ പിടിച്ച് അവയോട് ചാരി, ഞാൻ ഫെലിസ്റ്റീനോടുകൂടെ മരിക്കട്ടെ എന്ന് ശിംശോൻ പറഞ്ഞു. ശക്തിയോടെ കുനിഞ്ഞു, ഉടനെ ക്ഷേത്രം അതിലുള്ള പ്രഭുക്കന്മാരുടെയും സകല ജനത്തിൻ്റെയും മേൽ വീണു. അങ്ങനെ അവൻ മരണസമയത്ത് കൊന്നവർ ജീവകാലത്ത് കൊന്നവരെക്കാൾ അധികമായിരുന്നു. അവൻ്റെ സഹോദരന്മാരും പിതൃഭവനുമൊക്കെയും ചെന്ന് അവനെ എടുത്ത് സോരയ്ക്കും എസ്തായോലിനും മധ്യേ അവൻ്റെ അപ്പനായ മാനോഹയുടെ ശ്മശാന സ്ഥലത്ത് അടക്കം ചെയ്തു. അനിസ്രായേലിന് 20 ന്യായപാലനം ചെയ്തു. നോക്കുക, ദൈവം വീണ്ടും തന്നെ എടുത്ത് ഉപയോഗിക്കുകയാണ്. തനിക്കൊരവസരം കൂടെ ദൈവം വീണ്ടും നൽകുകയാണ്. നമ്മുടെ ദൈവത്തിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്വഭാവ സവിശേഷത ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ഗോഡ് ഈസ് എ ഗോഡ് ഓഫ് സെക്കൻഡ് ചാൻസ്. ദൈവം അവസരങ്ങളെ ഇനിയും തരുന്നവനാണ്. ഒരുപക്ഷെ കഴിഞ്ഞ നാളുകളിൽ നാം നഷ്ടപ്പെടുത്തിയ അവസരങ്ങളെ ഓർത്ത് ദുഃഖിച്ചിരിക്കാതെ ദൈവസന്നിധിയിൽ ശിംശോനെ പോലെ, ദൈവമേ എന്നെ ഓർക്കണമേ എന്ന് ഇനിയും നാം പറയുന്നുവെങ്കിൽ, അവനോട് നാം അപേക്ഷിക്കുന്നുവെങ്കിൽ, അവൻ നമുക്കിനിയും ശക്തിയും ബലവും പകർന്നു തന്ന് നമ്മെ അവൻ്റെ കരങ്ങളെടുത്ത് ഉപയോഗിക്കുവാൻ തക്കവണ്ണം അവൻ ശക്തനാണ് എന്നുള്ളത് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ശിംശോൻ മറ്റ് ജനങ്ങളെ തോൽപ്പിച്ച് അല്ലെങ്കിൽ അവരുടെ മേൽ വിജയം കൊണ്ടാടുമ്പോഴും തൻ്റെ സ്വന്തം ജീവിതത്തിൽ വിജയം കൊണ്ടാടുവാനായിട്ട് ശിംശോന് കഴിഞ്ഞില്ല. തൻ്റെ സ്വന്തം ജീവിതം ഒരു വൻ പരാജയമായിരുന്നു. ഫെലിസ്തീനെ തീവച്ച്, അവരുടെ പാടങ്ങളൊക്കെ തീവച്ച് ചുട്ടു നശിപ്പിച്ചതായിട്ട് നാം വായിച്ചു. പക്ഷേ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ മോഹം എന്ന തീയെ കെടുത്തിക്കളയാനായിട്ട് ശിംശോന് കഴിഞ്ഞില്ല. മാത്രവുമല്ല, വലിയ സിംഹത്തെയാണ് താൻ കൊന്നത്. പക്ഷേ തൻ്റെ ശരീരത്തിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന ആ ജഡമെന്ന വലിയ സിംഹത്തെ കൊല്ലുവാൻ തനിക്ക് കഴിഞ്ഞില്ല.
ശിംശോനെക്കുറിച്ച് നാം ഓർക്കുമ്പോൾ എന്താണ് ആദ്യം മനസ്സിലേക്ക് വരുന്നത്? അവൻ കൊന്നതിൻ്റെ കണക്കാണ്, അവൻ നശിപ്പിച്ചതിൻ്റെ കണക്കാണ്. എന്നാൽ അവൻ എന്തെങ്കിലും പണിതുവോ? അവൻ പണിതതിൻ്റെ കണക്കൊന്നും ദൈവത്തിൻ്റെ വചനത്തിൽ നാം കാണുന്നില്ല. ജനത്തെ അല്ലെങ്കിൽ ഇസ്രായേൽ ജാതിയെ മൊത്തത്തിൽ അവൻ നയിക്കേണ്ടതായിരുന്നു, പക്ഷേ അങ്ങനെയൊന്നും നാം കാണുന്നില്ല. അവൻ ഒറ്റയ്ക്ക് നിന്ന് ചില കാര്യങ്ങൾ ചെയ്യുന്നു, അനേകരെ കൊല്ലുന്നു, അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, അതൊക്കെയാണ് നാം കാണുന്നത്. ജനത്തെ ദൈവത്തിങ്കിലേക്ക് നയിക്കുവാനായിട്ട് അവന് സാധിച്ചില്ല. എന്നിട്ടും ദൈവം അവനോട് കരുണ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ദൈവം അവന് വീണ്ടും ഒരു അവസരം നൽകി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഇരിക്കുന്നത്. നമുക്കും ദൈവം വീണ്ടും അവസരങ്ങളെ നൽകും. ശിംശോനെ സംബന്ധിച്ച് ഇത്ര അനേക പോരായ്മകൾ ഉണ്ടായിരുന്നിട്ടും ദൈവം ശിംശോനെ മറക്കുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ശിംശോൻ്റെ കുറ്റസമ്മതവും മാനസാന്തരവുമാണ്. പക്ഷേ വൈകിപ്പോയി എന്ന് മാത്രം. എങ്കിലും ആ മനുഷ്യൻ തൻ്റെ ഹൃദയത്തിൽ അനുതാപവും മാനസാന്തരവും ഉണ്ടായി ദൈവത്തോട് താൻ നിലവിളിച്ചപ്പോൾ ദൈവം തന്നെ വീണ്ടും ഓർത്തു, ശക്തി നൽകി എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, വിശ്വാസവീരന്മാരുടെ പട്ടികയിൽ എബ്രായലേഖനം 11-ാം അധ്യായത്തിൽ നാം ശിംശോന്റെ പേരും കാണുകയാണ്. 32-ാം വാക്യം, ഇനി എന്ത് പറയേണ്ടു? ഗിദയോൻ, ബാരാക്, ശിംശോൻ, ഇബ്താഹ്, ദാവീദ് എന്നിവരെയും ശമുവേൽ മുതലായ പ്രവാചകന്മാരെയും കുറിച്ച് വിവരിപ്പാൻ സമയം പോരാ. ഇവിടെ ദൈവം ശിംശോന്റെ പേര് വിസ്മരിക്കുന്നില്ല. ശിംശോന്റെ പേരും ദൈവം വിശ്വാസവീരന്മാരുടെ പട്ടികയിൽ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ. ഇബ്താഹിൻ്റെയും ദാവീദിൻ്റെയും ഗിദയോൻ്റെയും ഒക്കെ കൂടെ, ബാരാക്കിൻ്റെ ഒക്കെ കൂടെ ആ നിരയിൽ, ദാവീദിൻ്റെയൊക്കെ ആ നിരയിൽ തന്നെ, ആ കൂടെ തന്നെ തൻ്റെ പേരും രേഖപ്പെടുത്തി എന്നുള്ളതാണ്. ശിംശോൻ്റെ ജീവിതത്തിൽ വമ്പൻ പരാജയമാണ് ഉണ്ടായത്. പക്ഷേ ശിംശോൻ്റെ മാനസാന്തരം, അത് ദൈവം കൈക്കൊണ്ടു എന്നുള്ളതാണ്. ഇന്ന് നമ്മെ സംബന്ധിച്ചും നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, തോൽവികൾ ഉണ്ടായിട്ടുണ്ടാകാം, ദൈവവചനത്തോട് നാം മറുതലിച്ചിട്ടുണ്ടാകാം, മക്കളെന്നുള്ള നിലയിൽ മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിച്ചിട്ടുണ്ടാകാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുവാൻ, നമ്മെ തന്നെ പ്രസാദിപ്പിക്കുവാൻ ഒക്കെ നാം ശ്രമിച്ചിട്ടുണ്ടാകാം, നമ്മുടെ ആഗ്രഹം നമ്മളിലേക്ക് തന്നെ ആയിത്തീർന്നിട്ടുണ്ടാകാം, ദൈവത്തിൻ്റെ ഇഷ്ടത്തിൽ നാം ഒരുപക്ഷെ ജീവിച്ചിട്ടില്ലായിരിക്കാം. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ നോക്കുമ്പോൾ നമുക്ക് ഓർക്കുവാനുണ്ട്. ദൈവം ചൂണ്ടിക്കാണിച്ചു തരുന്ന പാപങ്ങളെ അവൻ്റെ സന്നിധിയിൽ നാം ഏറ്റുപറയുന്നുവെങ്കിൽ, 1 യോഹന്നാൻ 1:9 പറയുന്നത് പോലെ, നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മോട് നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനും ആകുന്നു. ദൈവം വിശ്വസ്തനാണ്. പാപം ഏറ്റുപറയുന്ന ദൈവവൈതലിൻ്റെ പാപം ക്ഷമിക്കും എന്ന് മാത്രമല്ല, അവനെ ശുദ്ധീകരിക്കും, അവനെ വെടിപ്പാക്കും, വീണ്ടും അവനെ എടുത്ത് അതിശക്തിയോടുകൂടെ, പഴയതിനേക്കാൾ ശക്തിയോടെയാണ് ശിംശോനെ ഉപയോഗിച്ചതെന്ന് ഓർക്കണം, അതിശക്തിയോടെ ഉപയോഗിക്കും. ദൈവം ഒരിക്കലും തള്ളിക്കളയുന്നവനല്ല, മറക്കുന്നവനല്ല. എബ്രായലേഖനം 11-ാം അധ്യായത്തിൽ ശിംശോൻ്റെ പേരും കൂടെ ചേർത്ത ദൈവം എത്രയോ കരുണാമയന, എത്രയോ ദയാസമ്പൂർണന, അങ്ങനെയുള്ളൊരു ദൈവത്തെയല്ലേ നാം സേവിക്കുന്നത്? ഈ ദൈവത്തോട് പൂർണ്ണമായ ഭയവും ബഹുമാനവും അനുസരണവും അവൻ്റെ വചനത്തെ അനുസരിച്ചുകൊണ്ട്, അവനെ സ്നേഹിച്ചുകൊണ്ട്, വരുന്ന ദിവസങ്ങളിൽ വിശുദ്ധിയെ തികച്ചുകൊണ്ട് ജീവിക്കുവാൻ ഈ ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ പുണ്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.